It's time to give it to back to mommy. Ini tirike, ini tirike, adikku neramane. Sugala guys. ഇല്ല മനസ്സിലെന്താ അത് പറ. എനിക്കൊരു കവിത വേണം. അത് സ്നേഹ തന്നെ എഴുതിയ അത്രക്ക്. മോള് ഇവിടെ നിക്കാണോ? എന്റെ അമ്മേ, അതെ, ഈ പ്രശ്നം ഒന്ന് തീർത്തു തരണം. അഖിൽ വാലും തുമ്പിലര എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. പ്രണയ കവിത വേണം, വിപ്ലവ കവിത വേണം, അങ്ങനൊക്കെ പറയുക. വിപ്ലവ കവിത അതമ്മേ, ഈ ഓഫീസിലെ ഫംഗ്ഷന് പാടാൻ വേണ്ടിട്ടെ ഒരു കവിത എഴുതാൻ പറഞ്ഞതാ. ശരി, എഴുതാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ ആരെങ്കിലൊക്കെ കൊണ്ട് കവിത എഴുതിച്ചോളാം. വേണ്ട, ഞാൻ തന്നെ എഴുതരാം. തീർന്നില്ലേ കാര്യങ്ങൾ? കൈവിട്ടു പോകുന്ന മട്ട. അല്ല വേണ്ട, സ്നേഹ എഴുതണ്ട, സ്നേഹ എഴുതിയ ശരിയാവത്തില്ല. അമ്മ കണ്ടില്ലേ, അഖിൽ എന്തോ തരികട കളിക്കുക. ആദ്യം പറഞ്ഞു എന്നോട് കവിത എഴുതാൻ, അത് എഴുതി കൊടുക്കാന്ന് പറഞ്ഞപ്പം വേണ്ടാന്ന്. ചില സമയങ്ങളിലേ ഇവൻ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തവനെ പോലെ പെരുമാറും. മോള് വന്നേ. അല്ലല്ല, എന്താ കാര്യം എന്ന് എനിക്ക് അറിയണമല്ലോ. അതെ, നീ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മോള് വാ. ഞാൻ നോക്കണോ, നീ എവിടെ പോ. പ്രിയായിരുന്നു, നീ ഇവിടെ നിൽക്കുമായിരുന്നു. നീ വന്നൊരു കാര്യം പറയട്ടെ. അഖിലേ, നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കേണ്ടവരാ. അപ്പം മറ്റൊരു പെണ്ണുമായിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു റൊമാൻസ്, അതെനിക്ക് ഇഷ്ടാവുന്നില്ല. എന്തത്? അഖിലിന്റെ ബർത്ത്ഡേ ദിവസം, അതായത് നമ്മളുടെ റിംഗ് എക്സ്ചേഞ്ച് നടക്കേണ്ട അതേ ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയതാ. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും മരിക്കണമെന്ന് തന്നെയായിരുന്നു എന്റെ മനസ്സിൽ. എന്നെ വിവാഹം ചെയ്തോളാന്ന് അഖില സി എ ചന്ദ്രയ്ക്ക് ഒപ്പിട്ട് കൊടുത്തപ്പോഴാണ് എന്റെ മനസ്സ് മാറിയത്.